കൊച്ചിയിൽ GCDA കൊട്ടിഘോഷിച്ച് നടപ്പാക്കിയ ലേസർ ഷോ പദ്ധതി പൊതുഖജനാവിന് കോടികളുടെ നഷ്ടമുണ്ടാക്കിയെന്ന ഓഡിറ്റ് റിപ്പോർട്ട്. 4 കോടിയിലേറെ രൂപ ചെലവിട്ട് നടപ്പാക്കിയ പദ്ധതിയിലൂടെ കിട്ടിയ വരുമാനം വെറും 8 ലക്ഷം രൂപ മാത്രമെന്നാണ് ഓഡിറ്റിലെ കണ്ടെത്തൽ. ലേസർ ഷോ പദ്ധതിക്ക് മറവിലെ ക്രമക്കേടുകളെപ്പറ്റി മുമ്പ് മനോരമ ന്യൂസ് പുറത്തുവിട്ട വാർത്തകളെ ശരിവയ്ക്കുന്നതാണ് ഓഡിറ്റ് വിലയിരുത്തൽ. കൊച്ചിയുടെ ചരിത്രം അനാവരണം ചെയ്യുന്ന മ്യൂസിക്കൽ ലേസർ ഷോ കഴിഞ്ഞ GCDA ഭരണസമിതി ആഘോഷപൂർവ്വം നടപ്പാക്കിയ പദ്ധതികളിലൊന്നാണ്. 4 കോടി രൂപയിലേറെ ചെലവിട്ടാണ് ലേസർ ടെക് എന്ന സ്ഥാപനത്തിന് ലേസർ ഷോ നടത്താൻ കരാർ നൽകിയത്. എന്നാൽ കരാർ കാലാവധി പൂർത്തിയാകും മുമ്പ് തന്നെ പദ്ധതി പാതി വഴിയിൽ നിർത്തി കരാറുകാർ മുങ്ങി, ഷോ മുടങ്ങി. ഇതിനു പിന്നിലെ ക്രമക്കേടുകളെപ്പറ്റി മുമ്പ് മനോരമ ന്യൂസ് റിപ്പോർട്ട് ചെയ്തിരുന്നു. ദീർഘവീക്ഷണമില്ലാതെ കോടികൾ ചെലവഴിച്ച് നടപ്പാക്കിയ പദ്ധതിയാണ് സാമ്പത്തിക ബാധ്യത വരുത്തി അകാല ചരമമടയുന്നത്. അധികാരികൾക്ക് ഷോ കാണിക്കാൻ ലേസർ ഷോ നിർമ്മിച്ചവരാണ് ഇതിന് മറുപടി പറയേണ്ടത്. ഈ വാർത്തയിൽ ചൂണ്ടിക്കാട്ടിയ കാര്യങ്ങൾ ശരിയെന്ന് ഓഡിറ്റ് റിപ്പോർട്ടും സാക്ഷ്യപ്പെടുത്തുന്നു. പദ്ധതിക്കായി ചെലവാക്കിയ തുക ബാങ്കിൽ സ്ഥിരനിക്ഷേപമായി ഇട്ടാൽ പോലും 36 ലക്ഷം രൂപ കിട്ടുമായിരുന്നുവെന്നിരിക്കെ കേവലം 8 ലക്ഷം രൂപ മാത്രമാണ് ഷോ നടത്തിയതിലൂടെ കിട്ടിയതെന്ന കാര്യം ഓഡിറ്റ് റിപ്പോർട്ടിൽ ചൂണ്ടിക്കാട്ടുന്നു. കരാർ വ്യവസ്ഥകൾ ലംഘിച്ച ലേസർ ടെക്കിനെതിരെ നടപടിയെടുത്തില്ലെന്ന കുറ്റപ്പെടുത്തലും റിപ്പോർട്ടിലുണ്ട്. മുഖ്യമന്ത്രിയുടെ ജനസമ്പർക്ക പരിപാടിയിലെ തീരുമാനത്തിന്റെ മറവിൽ സെന്റ് 1 15 ലക്ഷം രൂപ വില വരുന്ന 25 സെന്റ് ഭൂമി 2 ലക്ഷം രൂപയ്ക്ക് വിറ്റതിനെതിരെയും ഗുരുതരമായ പരാമർശങ്ങൾ ഓഡിറ്റ് റിപ്പോർട്ടിലുണ്ട്. മനോരമ ന്യൂസ്, കൊച്ചി.